വിശ്വാസികൾക്ക്, വ്യാപാരി വ്യവസായ സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷക്കുള്ള സ്നേഹിതർ, മറ്റ് ഇതര മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറെ സ്നേഹനിധികളായിട്ടുള്ള ബഹുമാന്യ ശ്രോതാക്കൾക്ക്, കർത്താവ് യേശു ക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ നിങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇവിടെ ആയിരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫൈനൽ വേർഡ് വസ്ത്ര മിനിസ്ട്രിയും ഐ പി സി ഗിൽഗാൽ വൈപ്പു ചർച്ചൻ ചേർന്ന് നടത്തുന്ന സുവിശേഷ പ്രചരണ പ്രോഗ്രാമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സങ്കടമായ പ്രശ്നങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട് മാനവ സമൂഹം നട്ടതിരിക്കുന്ന ഈ വല്ലാത്ത കാലഘട്ടത്തിൽ മനുഷ്യസഹികൾക്ക് ആശ്വാസവും അർത്ഥവും ലക്ഷ്യം നൽകുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പവിത്രമായ സുവിശേഷത്തിന്റെ സന്ദേശം, അത് കാലത്തിനതീതമായ സന്ദേശമാണ്, മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന സന്ദേശമാണ്, മനുഷ്യസഹികൾക്ക് ആശ്വാസം നൽകുന്ന സന്ദേശമാണ്. ചില നിമിഷങ്ങൾ നിങ്ങളുടെ വലിയേറിയ സഭയെ ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ പാടുന്ന ഗാനങ്ങളും പങ്കുവെക്കുന്ന സന്ദേശങ്ങളുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രാരംഭത്തിൽ ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തുന്ന ഗാനം പ്രിയ സഹോദരങ്ങൾ ആലപിക്കുന്നു. പ്രാർത്ഥന പൂർവ്വം ശ്രദ്ധിച്ചാൽ
വിഷയങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സനാതന സത്യസുവിശേഷത്തിന്റെ വിളംബരം നടത്തേണ്ടതിനായി ബഹുമാന്യ ദേവദാസി മോളി ജേക്കബിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്രാർത്ഥന പൂർവ്വം ഈ സന്ദേശം കേൾക്കൂ. നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായി മാറും, നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസം പ്രാപിക്കാൻ കഴിയും. തുടർന്ന് പ്രിയ ദേവദാസി മോളി ജേക്കബ്. സ്തോത്രം. ഈ മരുഭൂമിയിൽ ഉയർത്തി കാണത്തിൽ കാണിക്കുവാൻ ദൈവം ഞങ്ങൾക്കുള്ള ഭാഗ്യത്തിനായി സ്തോത്രം. ഫൈനൽ ഗോസ്പെൽ മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് സ്തോത്രം. ഈ വഴിയിൽ നിന്ന് ദൈവത്തെ ഉയർത്തുവാനുള്ള ഭാഗ്യത്തിനായി സ്തോത്രവും. ദൈവം ഞങ്ങൾക്ക് നടത്തിയ വിധങ്ങളും ഞങ്ങളെ വേദിരിച്ചതുമാണ് ഞങ്ങൾ ഈ ഈ വഴിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഞങ്ങളൊക്കെയും സമാധാനമില്ലാത്തവരായിരുന്നു, സമാധാനം എന്തെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഈ കർത്താവ് ഞങ്ങളെയും രക്ഷിച്ചതുകൊണ്ട്, ഈ കർത്താവ് ഞങ്ങളെ പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് ഈ കർത്താവിനെ ഉയർത്തുവാൻ സഹായിച്ചു. ഈ ദേശത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കർത്താവായ യേശു ക്രിസ്തു കൂടെയല്ല നമുക്ക് രക്ഷയില്ല, അവനല്ലാതെ ഒരു ദൈവമില്ല. ആകാശത്തിൻ്റെ മനുഷ്യരുടെ യേശുവല്ലാതെ ഒരു നാമമില്ല. എന്തെന്ന് ചോദിച്ചാൽ അനേകരും മരിച്ചുവെങ്കിലും അതേ സ്തോത്രം ഉയർത്തെഴുന്നേറ്റവൻ ഒരുവനുണ്ടെങ്കിൽ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. അവൻ്റെ സാന്നിധ്യം മാനവരാശിയുടെ രക്ഷയ്ക്ക് ഇറങ്ങി വന്ന് സ്തോത്രം അതേ ക്രൂശോളം ഇറങ്ങി വന്ന് അതേ ഉയർപ്പിൻ്റെ ശക്തിയോടെ അല്ലെങ്കിൽ ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം. കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, ഞാനല്ലാതെ ഒരു ദൈവമില്ല, എന്നെ കൂടി അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തത്തില്ല. അതേ സ്തോത്രം. ദൈവം ആരെന്നും അവനല്ലാതെ രക്ഷിപ്പാൻ കഴിവില്ലാത്ത ദൈവം അവനെ കൊണ്ടി അല്ലാതെ അതേ സ്തോത്രം അല്ലെന്ന് അറിയിക്കുമ്പോൾ ഇന്നും കാലം എനിക്ക് വിളിച്ചു പറയാനുള്ളത്, ഈ ഭൂമി കൊണ്ട് തീരത്തില്ല, രാജ്യം പട്ടണങ്ങൾ കൊണ്ട് തീരത്തില്ല, സമുദ്രത്തിന്റെ ആഴം കൊണ്ട് തീരത്തില്ല. എവിടെയൊക്കെ സർവശക്തം സൃഷ്ടിച്ചോ എവിടെയെല്ലാം ഭൂമിയായോ അതേ സ്തോത്രം കർത്താവ്. അതേ കടലിനെയും ഹല്ലേലൂയ സൃഷ്ടിച്ച അതിരിട്ടവൻ, ആമേൻ ഹല്ലേലൂയ, ആ സ്തോത്രം ഭൂമിക്ക് അതിരിട്ടവൻ, സകല മേഖലയ്ക്ക് ഇറങ്ങി ചെന്ന കർത്താവായ യേശു ക്രിസ്തു. അത് ഇവിടെ കൊണ്ടോ ഭൂമി പരത്തു കൊണ്ടോ തീരാത്ത ദൈവവചന ശക്തി ഇന്നത്തെ കാലം ദേശത്തോടെ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തുവിൽ കൊണ്ടുള്ള രക്ഷ അത് നിങ്ങൾക്കും അനുഭവിക്കാം. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളൊക്കെ വളരെ വേദനയിലുള്ളവരായിരുന്നു, മദ്യപാനത്തിലും സമാധാനമില്ലാതെ കടഭാരം ഞെരുക്കം പ്രശ്നം എല്ലാ മേഖലയിൽ വന്നത്. ഈ കർത്താവ് ഞങ്ങളെ വേർതിരിച്ചുകൊണ്ട് ഇന്ന് ഞങ്ങൾ സമാധാനമുള്ളവരാണ്. യേശു ക്രിസ്തു പറഞ്ഞു, എന്നെ കൂടി അല്ല നിങ്ങൾക്ക് സമാധാനം കിട്ടിയില്ല, ലോകം തരുന്ന സമാധാനമല്ല എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതേ സ്തോത്രം. ഇന്നുകാലം ഞങ്ങൾക്ക് വരും വിളിച്ചു പറയാനുള്ളത് സ്തോത്രം ചെയ്യുന്നു, ദൈവത്തിന്റെ സമാധാനമാണ് സമാധാനം. ഇത്
പറ്റുന്നവന്, ഇത് കേൾക്കുന്നവന്, ഇത് ശ്രദ്ധിക്കുന്നവന്, ഇന്നത്തെ പറയട്ടെ, ദൈവം നിങ്ങൾക്ക് സമാധാനം തരും. നമ്മുടെ സമാധാനത്തിനായി പല മേഖലകളിൽ നമ്മൾ ഓടിയിട്ടുണ്ട്, പല മേഖലകളിൽ മുട്ടുകുത്തിയിട്ടുണ്ട്, പലതിനെ വിളിച്ചിട്ടുണ്ട്. ലോകം മുഴുവൻ ഒരുപാട് ഒരുപാട് ദൈവങ്ങൾ ഉണ്ടെങ്കിലും രക്ഷ വന്നവൻ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഞാനല്ലാതൊരു ദൈവമില്ലെന്ന് തമ്പുരാൻ വിളിച്ചു പറയുമ്പോൾ, വചനം പൊങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഇന്ന് മക്കാലം പറയട്ടെ, അവന്റെ കൃപ ഇറങ്ങി ചെന്നിടത്ത്, അവന്റെ ശക്തി ഇറങ്ങി ചെന്നിടത്ത്, അവൻ ഇറങ്ങി ചെന്ന് ഹല്ലേലൂയ ഇടപെട്ട മേഖലകളില് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റം യേശു എന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ട് മഹത്വം വെളിപ്പെടുത്തിയ കൃപ. വചനം ഇങ്ങനെ പറയുന്നു, എന്റെ മഹത്വം ഞാൻ മറ്റൊരുത്തനും സ്തുതി ബിംബങ്ങൾക്ക് വിട്ടുകൊടുക്കുകയില്ലാത്ത വചന ശക്തി അത് യേശു ക്രിസ്തു കൂടി ആകുമ്പോൾ നിന്റെ ഏത് പ്രയാസത്തിനും നിന്റെ സമാധാനത്തിനും യേശു മതിയായവനാണ്. അല്ല, ഞങ്ങൾക്ക് ഇത്ര പ്രാഗൽഭ്യത്തോടെ പറയാൻ പറ്റുന്നത് ഈ കർത്താവ് ഇന്നും ജീവിക്കുന്നു, ഇന്നും കർത്താവ് നമ്മൾക്ക് ഇറങ്ങുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തിരുവചനം നമ്മളെ വിളിച്ചറിയിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം. പൗലോസ് ആ ശൗലിന് അതുപോലെ തന്നെ വെല്ലുവിളിച്ചെങ്കിലും ഹല്ലേലൂയ അവനെ യേശു ആരെന്ന് വെളിപ്പെടുത്തി മാനവ രാശിയുടെ രക്ഷയ്ക്ക് സുവിശേഷത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് ജയിലുവരെയും തന്നെ കണ്ട് രക്തസാക്ഷിയാക്കി വെട്ടി മാറ്റുമ്പോഴും തനേശുവിനെ ഉയർത്തി മഹത്വം വെളിപ്പെട്ടെങ്കിൽ ഞാൻ പറയട്ടെ, യേശു സകലത്തിനും മതിയായവൻ. രാജ്യങ്ങളിൽ വെളിപ്പെട്ടവൻ, ദേശങ്ങളിൽ വെളിപ്പെട്ടവൻ, മേഖലകളിൽ വെളിപ്പെട്ടവൻ, പല പല മേഖല ഇറങ്ങി ചെന്നവൻ, ഹല്ലേലൂയ യേശു മാത്രമേ ഉള്ളൂ. നമുക്ക് പല മേഖലകളുണ്ട്, രാഷ്ട്രം ഉണ്ടെല്ലാം ഉണ്ടെങ്കിലും പ്രിയ സഹോദരങ്ങളെ, ദേശമേ, ഹല്ലേലൂയ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, എനിക്ക് പറയാനുള്ളത്, നീ തകർന്ന വിഷയത്തിലാണോ, നീ വേദനയിലാണോ, നീ സ്വസ്ഥതയില്ലാത്താണോ, നീ ആത്മാർത്ഥിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതാണോ, ഏത് സമാധാനം ഇല്ലാത്ത അവസ്ഥയിലും യേശു നിങ്ങളെ രക്ഷിപ്പാൻ മതിയായവനാണ്. യേശു കൂടെയുള്ള രക്ഷയില്ല. യേശു വലിയവനെന്ന്, അവൻ രാജാവി രാജാവെന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ആ രാജാവ് യേശു ക്രിസ്തു മാത്രമാണ്. അനേക രാജാക്കന്മാർ ഭൂമിയിലുണ്ട്, അനേകരുണ്ട്, പല സ്ഥാനമാനമുള്ളവരുണ്ട്, പല മേഖലകളിലുണ്ട്, ഭരിക്കുന്നവരുണ്ട്. എന്നാൽ ഒറ്റ കാര്യം പറയാൻ പറ്റുള്ളൂ, മരിച്ചെങ്കിൽ അതേ കല്ലേലൂയ നമ്മെ നിത്യതിൽ എത്തിക്കാൻ അവകാശം ഒരുവൻ മാത്രമാണ്, അതേ യേശു ക്രിസ്തുവാണ്. ഇവിടെ നിന്നെല്ലാം അറിയുമ്പോൾ, ഇവിടെ നിന്നെല്ലാം തീരുമ്പോൾ കല്ലേലൂയ രാജാധിതാവ് യേശു ക്രിസ്തു പറയുന്നു, ഞാനല്ലാതെ ദൈവമില്ല. അവൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ, മാനവരാജിയുടെ രക്ഷയ്ക്ക് ഇറങ്ങി വരുമ്പോൾ, സ്വർഗം തുറന്നിരുന്ന് വരുമ്പോൾ കല്ലേലൂയ ഇങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വരുവനാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. മാനവരാശിയെ മാടി വിളിക്കുമ്പോൾ ഇവിടെ കയറിവന് ശബ്ദം നൽകുക. ദൈവത്തിന്റെ പൈതല് ഏത് നിമിഷവും കത്താൻ വരും, എപ്പോഴും വരും. ഇതെല്ലാം അണിയും, ഇതെല്ലാം പകരും, ഇതെല്ലാം ഉണ്ടയും, എല്ലാ വാഗ്ദാനങ്ങളും തീരും. അല്ല സാറ മാനം കിട്ടും. ഹല്ലേലൂയ എന്ന രക്ഷ വരുവാൻ ഒരുവനുണ്ടെങ്കിൽ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ നമ്മുടെ ദൈവത്തെ പോലെ വലിയ ദൈവമാരുന്നു. അതേ സ്തോത്രം പലതും ഞങ്ങൾ നമ്മൾ ഭൂമി കണ്ടുകൊണ്ടിരിക്കുക, തകർന്നുകൊണ്ടിരിക്കുക. അതേ നമ്മുടേതായിരിക്കുന്ന ചിന്ത മാറിക്കൊണ്ടിരിക്കുക, നമ്മൾ ഉദ്ദേശിക്കുന്നത് നടക്കാതിരിക്കുക, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും പൊട്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുക, സമാധാനമില്ലാത്ത അവസ്ഥകൾ ആയിക്കൊണ്ടിരിക്കുക, പല മേഖലകളും തകർന്നുകൊണ്ടിരിക്കുക. സകലത്തോടും കൽപ്പിച്ച സർവശക്തനായ ദൈവം ഒന്ന് മൂളിയാൽ മതി, ഒന്ന് നോക്കിയാൽ മതി, നമ്മുടെ മനക്കോട്ടകൾ തകരും, നമ്മൾ ചിന്തിച്ചു വെച്ചത് തകരും. അവന്റെ സമയം ഉദ്ധയും, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും വരും. എവിടെയൊക്കെ വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു, മനുഷ്യൻ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു, കുഞ്ഞുങ്ങൾ പല രാജ്യങ്ങളിൽ പലതായിരിക്കുന്ന അവസ്ഥകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നീ പ്രാർത്ഥിച്ചാൽ, നീ യേശുവിനെ വിളിച്ചാൽ, യേശുവിൻ സമർപ്പിച്ചാൽ, എവിടെ സുരക്ഷിതമാക്കുന്ന സാന്നിധ്യവും സമാധാന സ്വസ്ഥതയും അല്ലെങ്കിൽ ഈ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അവനിലേക്ക് അടുത്തു വന്നാൽ അവൻ പൂർണ്ണമായി നിന്നെ വിടുവിക്കും. അല്ലേലൂയ പൂർണ്ണമായ സമാധാനം പ്രാപിക്കും. എവിടെയായാലും
ദൈവത്തെ കൂടാ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ വിട്ടുപോയാലും പറ്റത്തില്ല. എവിടെ മറഞ്ഞു നിന്നാലും രക്ഷയില്ല. രക്ഷയുണ്ടെങ്കിൽ അത് കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. അതേ സ്തോത്രം സൗല്, അത് എല്ലാരെയും തകർക്കുവാൻ എഴുതി വച്ചോ. ഇന്ന് ഈ ഭൂമിയിലുണ്ട്, ഇന്ന് ഭൂമിയിലുണ്ട്. ഞാൻ പറയട്ടെ, നിന്നെയും എന്നെയും വിളിക്കുന്ന സ്വർഗത്തിലെ ദൈവം, കുഞ്ഞെ ഞാൻ നിന്നെ വിളിക്കുക, നിനക്ക് സമാധാനം തര, സ്വത്ത് തരിക. ഏത് മേഖല നിന്നെ മറയ്ക്കുന്ന ദൈവം, സമാധാനം തര. ഉണ്ടാക്കുന്ന ലോകം, വെട്ടിക്കളയുന്ന ലോകം, അപ്പൻ അമ്മയോട് എതിർക്കും, മക്കൾ മരുമക്കൾ, അതെ മക്കൾ അമ്മയപ്പന്മാരോട് എതിർക്കും. അമ്മയേതെ, അപ്പനേതെ, സഹോദരനേതെ, ലോകമേതെ, ഭൂമിയേതെ അറിയുന്നല്ലാതെ പല മേഖലകളിൽ തകർന്നുകൊണ്ടിരിക്കുമ്പോൾ, വെട്ടിക്കൊല്ലിച്ചേക്കിട യാതൊരു മടുപ്പുമില്ലാതിരിക്കുമ്പോൾ, ഞാൻ പറയട്ടെ, ഇതിന്റെയൊക്കെ നടുവിൽ സമാധാനം തരുന്ന രേശുണ്ട്, സ്വത്തത തരുന്ന രേശുണ്ട്. നിന്നെ വിളിച്ച്, എന്നെ വിളിച്ചപേക്ഷിച്ചെന്ന് പറഞ്ഞ അധികാരമുള്ള ദൈവത്തിന്റെ വചനം, നീ വിളിച്ചപേക്ഷിച്ചാൽ ഉത്തരം തരും. ഇന്ന് മൽക്കാലം നിൽക്കുന്ന മേഖലകളിൽ, ഏത് മേഖലകളിലാണോ അവിടെ കർത്താവ് ഞാൻ അങ്ങനെ വിളിച്ചപേക്ഷിക്കുക, എന്നോട് കരുണ തോന്നണമേ, എനിക്കൊരു സമാധാനം തരണമേ, എനിക്ക് സ്വസ്ഥ തരണമേ, എന്റെ കുഞ്ഞുങ്ങൾക്കൊരു വിടുതല് തരണമേ. അല്ലപ്പ എന്ന അവസ്ഥയിലാണെന്ന് നീ നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ പറയുമ്പോൾ ദൈവം നിനക്ക് വിടുതല് തരും. കർത്താവ് നിന്നെ ചേർത്തുകൊള്ളും. ആ സമാധാനം ദൈവം നിനക്ക് തരും. നീ തോൽക്കുന്നവനല്ല, ജയിക്കുന്നവനാക്കി സ്വർഗം തീർക്കും. ജയം ദൈവത്തിനുള്ളതാണ്. ജയിച്ചവൻ യേശു ക്രിസ്തു ആണെങ്കിൽ നമ്മളും ജയിച്ചവനാണ്. അവിടെ നടത്തുന്ന കൃപ, ഭൂമിയെ സുരക്ഷിതത്തോടെ നടത്തുന്ന ദൈവം, അത് സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ കർത്താവും വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, സമാധാനം കിട്ടും. ഏതവസ്ഥയിലാണോ യേശുവിനെ മാത്രം നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാഗണ്ടേറ്റി പറഞ്ഞ പ്രശ്നത്തെ പരിഹരിക്കുന്ന ദൈവം, സമാധാനം തരുന്ന ദൈവം, നിന്റെ ഇല്ലായ്മയിൽ ഇറങ്ങി വരുന്ന ദൈവം, ഉള്ളമാക്കുന്ന ദൈവം, നിന്നെ രക്ഷിക്കുന്ന ദൈവം, അത് സ്വർഗത്തിലെ ദൈവം മാത്രമാണ്. നീ കണ്ണുനീരോടെ ഏത് മേഖല ദൈവത്തെ ഒന്ന് വിളിച്ചോ, ആ രക്ഷ നിനക്ക് വേണ്ടി വെളിപ്പെടും. ഹല്ലേലൂയ. കർത്താവിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് പച്ചയായി പറഞ്ഞ ഈ ഭക്ഷണം നമ്മെ ജീവിപ്പിക്കും, നിശ്ചയമാണ്. ഹല്ലേലൂയ. അതിനായിട്ട് കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അത് ഹല്ലേലൂയ രക്ഷിതാവായി വാഗൊണ്ടും ഏറ്റുപറഞ്ഞ് ഇന്നവർക്കത് ഏൽപ്പിക്കണമേ എന്ന് ഞങ്ങൾ തന്നെ അപേക്ഷിക്കുന്നു. സ്വർഗം നിങ്ങളെ വിടിയിപ്പ് അസക്തനാണ്. നിങ്ങൾ ഇരിക്കുന്ന മേഖല ഒഴിവാക്കു പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. നിങ്ങളുടെ സ്ഥിതിക്ക് ഭേദം വരുത്തുന്നത് എന്തെല്ലാം ഭൂമി സംഭവിച്ചാലും തകരുന്ന അവസ്ഥകൾ വന്നാലും യേശു നിങ്ങളെ വിടുവയ്ക്കും, യേശു സമാധാനം തരും. ദാരിദ്ര്യമാണോ, നിനക്ക് അത് ആശ്വാസമാകും. നിന്നെ നിറയ്ക്കുന്ന ദൈവം, നിന്നെ നടത്തുന്ന ദൈവം, അതേ സ്തോത്രം, അതേ ഏത് കുഴിയിലാണെങ്കിലും കരം പിടിക്കുന്ന ദൈവം, ആത്മത്തേക്ക് ഒരുങ്ങി നിൽക്കുവാണോ ഇന്ന് ആശ്വാസം തരുന്ന ദൈവം, ഏത് മേഖലകളിലും വന്ന് സമാധാനം തന്ന് കരം പിടിച്ച് നടത്തുന്ന കർത്താവ് ഇന്ന് വെക്കല് ദേശത്തോട് പറയുന്നു, ഞാൻ വിടിയിപ്പാശക്തനായ ദൈവമാണ്, എനിക്ക് കഴിയാത്തതൊന്നുമില്ല. നിങ്ങൾ ഇരിക്കുന്ന മേഖലകളിൽ, കേൾക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ, നിങ്ങൾ എവിടെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുവോ, യേശു നല്ലവനാണ്, യേശു നല്ലവനാണ്, യേശു നല്ലവനാണ്. നിന്റെ ഹൃദയം കൊണ്ട് നീ ഒന്ന് വിശ്വസിച്ചാൽ മതി. വാഗൊണ്ടേറ്റു പറഞ്ഞ നിന്റെ പണം കർത്താവിന് വേണ്ട, ഒന്നും വേണ്ട. നീ എവിടെ തടഞ്ഞു കിടക്കുന്നു, എവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട് കിടക്കുന്നു, പ്രശ്നത്താൽ കിടക്കുന്നു, യേശു നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് വിടുവിക്കും. ഹല്ലേലൂയ. നിനക്ക് സമാധാനം തരും, നിനക്ക് സ്വസ്ഥത തരും, നിന്റെ മേൽ ഹല്ലേലൂയ വെച്ചിരിക്കുന്ന സകലതും എടുത്തു കളയും. ഇന്ന് ഉൽക്കാല ഹല്ലേലൂയ കേൾക്കുന്ന ജനത്തോട്, ദേശത്തോട്, അതേ ഹല്ലേലൂയ ഞാൻ വിളിച്ചു പറയുന്നു, യേശു നിങ്ങളുടെ വിളി പ്രസക്തനാണ്, നിങ്ങൾ ഇതിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. വാഗൊണ്ടേറ്റു പറഞ്ഞ കർത്താവ് എന്നെയും ഒന്ന് രക്ഷിക്കണമേ, എനിക്കൊരു സമാധാനം തരണമേ, എനിക്കൊരു സ്വസ്ഥത തരണമേ, എന്റെ ദുഃഖം ഒന്ന് മാറ്റി തരണമേ. അപ്പ ഞാൻ നിന്നെ അറിയുന്നെന്ന് ഒരു വാക്ക് നീ ഏറ്റു പറയണം. ദൈവം നിന്നെ വിടുവയ്ക്കും. ഏത് പ്രസംഗത്തിന് മതിയായ യേശുവാണ്. എവിടെ മറഞ്ഞു നിന്നാലും നമ്മളെ പുത്തനോട് കർത്താവാണ്. പുത്തനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിലേക്ക് ഞങ്ങളെ വിടുവിച്ചത് യേശുവാണ്. അതുകൊണ്ടാണ് വഴിയെന്ന് ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. യേശു സകലത്തിന് മതിയായവനാണ്. ഈ വചനങ്ങളാ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.
പ്രപഞ്ചത്തിന്റെ ക്ഷീതനം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമി നൽകപ്പെട്ട യേശുവിന്റെ നാമം ഒഴികെ വേറൊരു നാമവുമില്ല. മനുഷ്യ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്ന, ലക്ഷ്യം നൽകുന്ന, പാപബന്ധനങ്ങൾ ഒഴിവിക്കുന്ന, രോഗത്തിന് സൗഖ്യം നൽകുന്ന, മരണത്തിനപ്പുറത്ത് നിത്യജീവികളിലേക്ക് നയിക്കുന്ന ഏകനാമം, പരിശുദ്ധ നാമം, ഉന്നതമായ നാമം അതേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഉന്നതം കേട്ട് ഈ ഭൂമി വന്ന് മനുഷ്യന് വേണ്ടി ജീവിച്ചു മരിച്ചടക്കപ്പെട്ടു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് നേതൃത്വം സമാധാനപരമായ ജീവിതം നയിക്കുവാൻ കഴിയും. ലക്ഷ്യത്തിലേക്ക് ജീവിതത്തെ നയിക്കുവാൻ കഴിയും. പാപമറ്റ ഈ ലോകത്തിൽ, പാപം നിറഞ്ഞ ലോകത്തിൽ അനുഗ്രഹീതമായ ജീവിതം നയിപ്പാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് യേശു ക്രിസ്തുവിന് മാത്രമാണ്. ലോകത്തെ ജയിച്ച കർത്താവിനെ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് സാധ്യമാണ്. ഇന്ന് ഇവിടെ കേട്ട സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന് ഏറെ അനുഗ്രഹമായി മാറട്ടെ, ആശ്വാസമായി മാറട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥനയിൽ പങ്കുചേരൂ. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളൊപ്പമുള്ള പ്രിയ സഹോദരൻ സാജൻ ബ്രദർ മുമ്പോട്ട് കടന്നു വന്ന് പ്രാർത്ഥനയിൽ നിങ്ങളെ സഹായിക്കും. ആ പ്രിയ അനുവാസോട് ചേർന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരൂ. ധന്യരായി മാറൂ. കർത്താവ് എന്നെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു പ്രിയ സാജൻ ബ്രദർ. പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, നല്ല പകലായുമേ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനവുമായി ദേശത്ത് കടന്നു വന്ന് അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ ദൈവം തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രഭാതം മുതൽ സമയം വരെ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം ദേശത്തോട് അറിയിച്ച് അല്ലെങ്കിൽ ജീവിതങ്ങളുടെ ഭാഗവചനം കേൾക്കുവാൻ ഇടയാ തീർന്നുള്ള ദൈവമേ, വചനം ശിശുരം കർത്താവിന്റെ ദാസന്മാരെല്ലാം ബലപ്പെടുത്തി ഈ പകൽ കാലം കർത്താവെ ദാസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹപ്പെട്ട ദൈവിക ആലോചന ഈ ദേശത്ത് നൽകിയതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൈവദാസന്മാരെ നിനക്ക് കൂടി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടണം. വിതയ്ക്കപ്പെട്ട വ്യക്തികൾ 30, 60, 100 മേനിയായി വിളയണമെന്ന് ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തണം. കർത്താവ് വചനം കേട്ട ജീവിതങ്ങളെ ഏൽപ്പിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവര്, നമ്മെ മാനസികമായി പ്രയാസപ്പെടുന്നവര്, സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവര്, തലമുറയോട്ട് ഭാരപ്പെടുന്നവരെല്ലാം ഈ വചനം മുഖാന്തരം അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. അവിടുന്ന് പരിശുദ്ധാത്മാവിന് നൽകുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. ആ യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുക്കൊള്ളുക. ഇതുവരെ ഞങ്ങൾ ശ്രദ്ധിച്ച എല്ലാവരോടുമുള്ള അഗീതമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. താങ്ക് യു.